തൃക്കണ്ണാട് കൊളത്തുങ്കാൽ വയനാട്ടുകുളുവൻ ദേവസ്ഥാനത്തെ തെയ്യങ്കെട്ട് മഹോത്സവത്തിലേക്കായി ആഘോഷ കമ്മിറ്റി പച്ചക്കറി കൃഷി ആരംഭിച്ചു. സർക്കാരിന്റെ ജീവനി പദ്ധതിയുമായി സഹകരിച്ചാണ് ജൈവകൃഷി. 2 ഏക്കറോളം വരുന്ന തല്ലാണി, കൊപ്പൽ, തൃക്കണ്ണാട്, പുത്തിക്കോടി പാടങ്ങളിലായാണ് മത്തൻ, കുമ്പളം, പച്ചമുളക് തുടങ്ങിയ പച്ചക്കറികൾക്കായി വിത്തിറക്കിയത്. തെയ്യങ്കെട്ട് മഹോത്സവത്തിന്റെ കൂവമളക്കുന്നതിലേക്ക് ആവശ്യമായ നെൽകൃഷി വിളവെടുത്തതിന് ശേഷമാണ് ഇതേ വയലിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചതെന്നതും ശ്രദ്ധേയമാണ്. കൃഷിവകുപ്പിന്റെ ജീവനി പദ്ധതിയുമായി സഹകരിച്ചാണ് കൃഷി. ആഘോഷ കമ്മിറ്റിയുടെയും പ്രാദേശിക സമിതിയുടെയും നേതൃത്വത്തിൽ തറവാട്ടംഗങ്ങളുടെയും മാതൃസമിതിയുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് കൃഷി പരിപാലനം നടത്തുക. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KA മുഹമ്മദ് അലി വിത്തിറക്കി പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചു. ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ CH നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഉദുമ കൃഷി ഓഫീസർ P. ബിന്ദു ജീവനി പദ്ധതി വിശദീകരിച്ചു. ജീവനി 2020 ജനുവരി 1 മുതൽ 2021 മാർച്ച് ഏപ്രിൽ വരെ, അടുത്ത ഏപ്രിൽ വരെ ഒരു വർഷക്കാലത്തേക്കാണ് കേന്ദ്ര സർക്കാർ നമ്മുടെ കൃഷി നമ്മുടെ ആരോഗ്യം എന്ന ഒരു പദ്ധതി ഇവിടെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പുറത്തുനിന്നാണ് ഇപ്പോൾ അധികം പേരും, എല്ലാവരും പറഞ്ഞുകൂടാ, മിക്ക ഒട്ടുമിക്കവരും നമ്മൾ പുറത്തുനിന്നാണ് നമുക്ക് വേണ്ടുന്ന പച്ചക്കറി ആയാലും അരി ആയാലും എല്ലാം വാങ്ങി ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറി, അതിലൊക്കെ കീടനാശിനികളുടെ അംശം വളരെ കൂടുതലുണ്ടെന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ, അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി നമ്മുടെ കൃഷി നമ്മുടെ ആരോഗ്യം എന്നുള്ള ഒരു മുദ്രാവാക്യത്തോടെ എല്ലാവരും, ആൾക്കാരും, അതുപോലെ തന്നെ എല്ലാ സ്ഥാപനങ്ങളും, എല്ലാ വീടുകളിലും, എല്ലാ ഇതുപോലെ ഉത്സവ സ്ഥാനങ്ങളിലും എല്ലാം നമ്മുടെ തന്നെ പച്ചക്കറി ഉത്പാദിപ്പിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് നമ്മുടെ സർക്കാർ ഈ വർഷം മുതൽ ഇങ്ങനെ ഒരു വർഷക്കാലത്തോളമുള്ള ഈ പദ്ധതി തുടങ്ങിയത്. വാടംഗം കെ ശ്യാമള, ആഘോഷ കമ്മിറ്റി കൺവീനർ ദാമോദരൻ കൊപ്പൽ, ഗജാൻജി സുധാകരൻ കുതിർ, കോർഡിനേറ്റർ P. ശ്രീധരൻ, തറവാട് കമ്മിറ്റി പ്രസിഡന്റ് P. കുഞ്ഞിക്കണ്ണൻ, പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ ശ്രീധരൻ മലാങ്കുന്ന് എന്നിവർ സംസാരിച്ചു. 2020 ഏപ്രിൽ 29 മുതൽ May 1 വരെയുള്ള ദിവസങ്ങളിലാണ് തൃക്കണ്ണാട് കൊളത്തുങ്കൽ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് തെയ്യങ്കെട്ട് മഹോത്സവം നടക്കുന്നത്. ന്യൂസ് ബ്യൂറോ, ഉദുമ.